ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീകുമാർ. ഇന്നത്തെ മാർക്കറ്റ് അപ്ഡേറ്റിനെ പറ്റി നോക്കാം. കറണ്ട് ബി ടി സിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 46,742 USD ആണ്. മാർക്കറ്റ് ഞാനിവിടെ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. ഓരോ ക്യാൻഡിൽസും വൺ ഡേനെയാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള പോലെ ഒരു മൂവ്മെൻറ്റ് നമുക്കിവിടെ കാണാനായിട്ട് വരുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അപ് ട്രെൻഡിലാണ് മാർക്കറ്റ് ഇപ്പോൾ മൂവ് ആയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അപ് ട്രെൻഡിൽ തന്നെ ഫോർവേഡ് ചാർട്ടിൽ നമുക്കൊരു റിജക്ഷൻ വരുന്നുണ്ട്, ഒരു ഡൗൺ ട്രെൻഡിലേക്ക് പോകുന്നുണ്ടെന്നുള്ളൊരു കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ റെസിസ്റ്റൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാൻഡിൽ ക്ലോസിംഗ് പ്രൈസ് റെസിസ്റ്റൻസിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വലിയ മൊമെൻ്റ് വീണ്ടും ഈ പറഞ്ഞ റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈനിലേക്ക്, അതായത് 48,000 ആ ഒരു റേഞ്ചിലേക്ക് ഒരു റീടെസ്റ്റ് കാണാനായിട്ട് പറ്റുമെന്ന് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ഫോർവേഡ് ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ കിട്ടും. സോ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതായിരുന്നു, ഈ ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസ് റിജക്ഷൻ ആണ് വന്നുകൊണ്ടിരുന്നത്. സോ നമുക്കിവിടെ കാണാൻ പറ്റും, ഓരോ തവണ ഈ ഒരു ഏരിയയിലെത്തുമ്പോൾ സെൽ ഓഫ് വന്ന് മാർക്കറ്റ് താഴേക്ക് മൂവ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാൻഡിൽ ഇപ്പോൾ 4 അവർ ക്യാൻഡിലാണ് എടുത്തിരിക്കുന്നത്. സോ ഓരോ ക്യാൻഡിൽസ് 4 hourനെയാണ് പ്രതികരിക്കുന്നത്. സോ നമുക്കിവിടെ കാണാൻ പറ്റും ഈ ഒരു ക്യാൻഡിൽ ക്ലോസിങ് ഈ ഒരു റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈനിന് മുകളിൽ ക്ലോസ് ആയിട്ടുള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നീട് നമുക്ക് അവിടുന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ഇനി നമുക്ക് ഇതൊരു ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് കാണാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇതിൻ്റെ ക്യാൻഡിൽ ക്ലോസിംഗ് പ്രൈസ് ഇതിന് മുകളിൽ വന്നതുകൊണ്ട് തന്നെ. അതുമാത്രമല്ല ഒരുപാട് കാരണങ്ങളുണ്ട്, ഞാനത് മെൻഷൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി മേ ബി ഒരു റീടെസ്റ്റ് ഉണ്ടാവാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന ഈ ഒരു റെസിസ്റ്റൻസ് സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അതൊരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടായിട്ട് ഇനി വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 4 hour ചാർട്ടിൽ തന്നെ നമുക്കൊരു ഡിസെൻഡിങ് ബോഡിങ് വെജ് കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസെൻഡിങ് ബോഡിങ് വെജിൻ്റെ പ്രകാരവും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിസ്റ്റൻസ് ഏരിയ ക്യാൻഡിൽ ക്ലോസിംഗ് കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ വലിയൊരു മൊമെൻ്റ് നമുക്ക് ആ ഒരു പാറ്റേൺ പ്രകാരം എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ആയിട്ടുണ്ട്. സോ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മൊമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈയൊരു മൊമെൻ്റാണ്, അതായത് ഈ ഒരു അകത്തുള്ള ഏരിയ അത്രയും തന്നെ നമുക്കിവിടെ എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. സോ ഇത്രയും ഏരിയ നമ്മളിവിടേക്ക് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 50 ഏരിയയിലേക്കുള്ളൊരു മൊമെൻ്റാണ് നമുക്ക് കാണാനായിട്ട് വരുന്നത്. 50 ഏരിയയിലേക്കുള്ളൊരു മൊമെൻ്റ് നമുക്ക് കാണാൻ പറ്റുമെന്നാണ് ഈ ഒരു പാറ്റേൺ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ദിസ് നോട്ട് എ ഫിനാൻഷ്യൽ അഡ്വൈസ്, ഈ പറയുന്നതെല്ലാം തന്നെ ടെക്നിക്കൽ അനലൈസിനെ ബേസ് ചെയ്ത് മാത്രമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡിസെൻഡിങ് ബോഡിങ് വെജ് പ്രകാരം നമുക്ക് നെക്സ്റ്റ് മൊമെൻ്റ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് ക്യാൻഡിൽ ക്ലോസിംഗ് പ്രൈസ് ഈ ഒരു ട്രെൻഡ് ലൈന് മുകളിലായതുകൊണ്ട് തന്നെ വലിയൊരു മൊമെൻ്റ് നമുക്കിവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഏരിയയിൽ നിന്ന് ഈ രീതിയിലുള്ളൊരു മൊമെൻ്റ് നമുക്ക് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് തന്നെ മേ ബി ചിലപ്പോൾ ഈ ഒരു റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈനിലേക്ക് ഒരു റീടെസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു റീടെസ്റ്റ് നടക്കും. സോ ഈ ഒരു ഏരിയ നല്ല സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇനി അതൊരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും. സോ അവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലേക്ക് മൂവ് ആവുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും ഈ ഒരു പാറ്റേൺ പ്രകാരം. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. ഓരോ ക്യാൻഡിൽസും വൺ ഡേനെയാണ് പ്രതികരിക്കുന്നത്. നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൻ്റെ നെക്ക് ലൈൻ ഏരിയയിലേക്കാണ് ഇപ്പോൾ ക്യാൻഡിൽസ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് തവണ റിജക്ഷൻ സംഭവിച്ചിട്ടുള്ള ഏരിയ ആണ്. സോ ഈ ഒരു തവണ നമുക്ക് ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റിക്കഴിഞ്ഞാൽ, അതായത് ക്യാൻഡിൽ ക്ലോസിംഗ് പ്രൈസ് ഈ ഒരു നെക്ക് ലൈനിന് മുകളിൽ ക്ലോസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ 50,000 എന്നുള്ള ഏരിയയിലേക്കുള്ള ഒരു വലിയ മൊമെൻറ്റ് ഇവിടെ കാണാനായിട്ട് വരും. അപ്പോൾ എല്ലാ പാറ്റേൺസ് പ്രകാരവും നമുക്ക് ഈ പറഞ്ഞ വലിയൊരു മൊമെൻറ്റ് കാണാൻ പറ്റുന്ന ഒരു പാറ്റേൺസ് ആണ് നമുക്ക് എല്ലാ രീതിയിലും കാണാനായിട്ട് പറ്റുന്നത്. ഇപ്പോൾ നമുക്ക് വൈക്ക് ഓഫ് അക്യുമുലേഷൻ ഫേസ് വെച്ച് കമ്പയർ ചെയ്യുവാണെന്നുണ്ടെങ്കിലും അതിൻ്റെ നമ്മൾ പറഞ്ഞ സോസ് ഏരിയയിലാണ്, അപ്പോൾ സ്ട്രെങ്ത് ഓഫ് സപ്പോർട്ട് എന്ന് പറയുന്ന ഏരിയയിലാണ്. സോ ഇവിടെ നമുക്കൊരു റീടെസ്റ്റ് ഉണ്ടാകും എന്നുള്ള മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപ്രകാരവും നമുക്കിനി 48 ഏരിയയിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവും. സോ അവിടെ ക്യാൻഡിൽ ക്ലോസിംഗ് എങ്ങനെ വരുന്നു എന്നതിനനുസരിച്ചായിരിക്കും നെക്സ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ക്യാൻഡിൽ ക്ലോസിംഗ് പ്രൈസ് ഈ നെക്ക് ലൈൻ ട്രെൻഡ് ലൈന് മുകളിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു മൊമെൻറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും മാർക്കറ്റിൽ. ആദ്യം 50 ഏരിയയിലേക്കുള്ളൊരു മൊമെൻറ്റും അതിനുശേഷം അവിടെ ക്യാൻഡിൽസ് ക്ലോസിങ്ങിനനുസരിച്ച് നെക്സ്റ്റ് മൊമെൻറ്റും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതാണ് മാർക്കറ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്ന, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ഞാൻ ശ്രീകുമാർ, സൈനിങ് ഓഫ്.